അരിക്കൊമ്പൻ ഫാൻസ് എന്ന് അവകാശപ്പെടുന്ന കപട മൃഗസ്നേഹികൾ നടത്തുന്ന ഇത്തരം ഫോഷ് നാടകങ്ങൾ കൃത്യമായിട്ട് എതിർക്കപ്പെടേണ്ടതുണ്ട്. അരിക്കൊമ്പന് വേണ്ടി ഫാൻസുകാരും മൃഗസ്നേഹികളും സുപ്രീം കോടതി വരെ കയറി ഇറങ്ങി. ഒടുവിൽ കാട്ടിൽ കിടക്കുന്ന ആനയെക്കുറിച്ച് ഇനി നിങ്ങൾ അന്വേഷിക്കരുതെന്ന് താക്കീത് നൽകി പിഴയും ഈടാക്കി ഇവരെ വിട്ടയച്ചു. എന്നാൽ ഇതുകൊണ്ടൊന്നും പ്രതിഷേധം അവസാനിപ്പിക്കുവാൻ അരിക്കൊമ്പന്റെ ഫാൻസുകാർക്കാവില്ല. അരിക്കൊമ്പനെ തിരികെ അവന്റെ നാടായ ചിന്നക്കനാലിലെത്തിക്കണം. ഇതാണ് ഫാൻസുകാരുടെ ആവശ്യം. അതിനായി വരുന്ന 15-ാം തീയതി ഇടുക്കി കളക്ട്രേറ്റിലേക്ക് പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുവാൻ ആഹ്വാനം ചെയ്ത പോസ്റ്ററാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി മാറിയിരിക്കുന്നത്. പരിപാടി നടത്തുന്നത് പ്രത്യേക സംഘടനയല്ല, അരിക്കൊമ്പനെ സ്നേഹിക്കുന്ന എല്ലാവരും ചേർന്ന്. അതുകൊണ്ട് തന്നെ വാവ സുരേഷ് ഉദ്ഘാടനം ചെയ്യുമെന്ന് പറയപ്പെടുന്ന പരിപാടിയിലേക്ക് എല്ലാ ഫാൻസുകാരും എത്തുവാനാണ് ആഹ്വാനം. അരിക്കൊമ്പന് വേണ്ടി വീണ്ടും പ്രതിഷേധമുയർന്നതോടെ അരിക്കൊമ്പൻ പോയതിനു ശേഷം സ്വസ്ഥമായി ജീവിക്കുന്ന ചിന്നക്കനാലിലെ കർഷകരും ഫാൻസുകാർക്കും മൃഗസ്നേഹികൾക്കുമെതിരെ രംഗത്തെത്തി. പ്രതിഷേധ പരിപാടി തടയുമെന്നും ഒപ്പം കോടതി നിർദ്ദേശം മറികടന്നുള്ള പ്രതിഷേധങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കുമെന്നുമാണ് ചിന്നക്കനാൽ സിംഗുകണ്ടത്തെ കർഷകരുടെ പ്രതികരണം. സെപ്റ്റംബർ 15-ാം തീയതി ഇടുക്കി ജില്ലാ കളക്ടറേറ്റിൽ അവരൊരു മാർച്ച് നിർണയം നടത്തുന്നതായിട്ട് സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾക്ക് അറിയാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവിനെ പോലും മറികടന്നുകൊണ്ട് അരിക്കൊമ്പൻ ഫാൻസ് എന്ന് അവകാശപ്പെടുന്ന കപട മൃഗസ്നേഹികൾ നടത്തുന്ന ഇത്തരം ഫോഷ് നാടകങ്ങൾ കൃത്യമായിട്ട് എതിർക്കപ്പെടേണ്ടതുണ്ട്. ഇതിനെ നിയമപരമായും അതുപോലെ തന്നെ സിംഗണ്ടം ശാന്തംപാറ ചിന്നക്കനാൽ ശാന്തംപാറ പഞ്ചായത്തുകളുടെ ജനജീവിതത്തെ ദുസ്സഹമായി ബാധിച്ചുകൊണ്ടിരുന്ന ഒരു വലിയ വിപത്തിനെ ഇവിടെ നിന്ന് ഒഴിവാക്കിയ ആ സാധനത്തിനെ തിരിച്ചുകൊണ്ടുമെന്ന് പറയുന്ന ഇത്തരം കപട മൃഗസ്നേഹികളുടെ ഫണ്ടിങ് സോഴ്സും അതുപോലെ ഇവരുടെ പിന്നിൽ പ്രവർത്തിക്കുന്ന ആരാണെന്ന് വെളിച്ചത്ത് വരികയും അതോടൊപ്പം തന്നെ നിയമ നടപടികളോടുകൂടി തന്നെ ഞങ്ങൾ കൃത്യമായും ഇതിനെ എതിർക്കുമെന്ന് സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ അറിയിക്കുകയാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഇടുക്കിയിൽ വീണ്ടും അരിക്കൊമ്പൻ വിവാദ ചർച്ചയായി മാറുമ്പോൾ പ്രതിഷേധം ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള പോസ്റ്റർ പുറത്തിറക്കിയ ഉറവിടം തേടി സ്പെഷ്യൽ ബ്രാഞ്ചും അന്വേഷണം ആരംഭിച്ചതായാണ് സൂചന. അരിക്കൊമ്പൻ പോയതിനു ശേഷം ചിന്നക്കനാൽ ശാന്തമാണ്. എന്നാൽ ഫാൻസുകാരുടെ പ്രതിഷേധം അവസാനിക്കുന്നില്ല. കോടതി നിർദ്ദേശങ്ങൾ പോലും മറികടന്നുകൊണ്ടുള്ള ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ ഗൂഢലക്ഷ്യമുണ്ടെന്നാണ് ഇവിടുത്തെ കർഷകരുടെ ആരോപണം. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം റിപ്പോർട്ടർ സന്ദീപ് രാജാക്കാട്, ഇൻ റിപ്പോർട്ടർ ഇടുക്കി.